കണ്ടോളൻസ് ആൻഡ് പിറ്റി. കണ്ടോളൻസ് എന്ന് വെച്ചാൽ എന്താണ്? അനുശോചനം അല്ലേ. പിന്നെ പിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? അനുകമ്പ. നമ്മുടെ ഇപ്പോൾ ഒരാളുടെ മരണത്തിൽ നമ്മളെന്ത് പറയാറുണ്ട്? നമ്മുടെ അനുശോചനം അല്ലേ, നമ്മുടെ വിഷമം അവരെ അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഒരാൾക്ക് അപകടം പറ്റി, അല്ലെങ്കിൽ അവരുടെ ഒരു ദുഃഖാവസ്ഥയിൽ നമ്മൾ നമ്മുടെ വിഷമം അവരെ അല്ലെ നമ്മുടെ അനുകമ്പ അല്ലെ നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യും. പിറ്റി എന്ന് പറയുന്ന വേർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയാം. ദുഃഖാർത്തരായ കുടുംബത്തെ ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു. അതെങ്ങനെ? ദുഃഖാർത്തരായ കുടുംബത്തെ ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു. അതെങ്ങനെ പറയാം? കൺവേ അവർ കണ്ടോളൻസസ് ടു ദ bereaved family. Bereaved family. Convey our condolences. Okay, condolences to the bereaved. bereaved. Okay, bereaved family. ഇനി വേറെ ഒരെണ്ണം ഞാൻ ചോദിക്കുകയാണ്. ഞങ്ങൾ ഒരു അനുശോചന യോഗം കൂടാൻ പോവുകയാണ്. അതെങ്ങനെ പറയാം? ഞങ്ങൾ ഒരു അനുശോചന യോഗം കൂടാൻ പോവുകയാണ്. വി ആർ ഹോൾഡിംഗ് എ കണ്ടോളൻസ് മീറ്റിംഗ്. ഓക്കെ, വി ആർ ഞാൻ ഷോർട്ട് ഫോം ആണ് ഇപ്പോൾ എഴുതുന്നത്. വി ആർ ഹോൾഡിംഗ് എ കണ്ടോളൻസ് മീറ്റിംഗ്. കണ്ടോളൻസ് മീറ്റിംഗ്. ഓക്കെ, നെക്സ്റ്റ്. താങ്കൾ എന്നോട് അനുകമ്പ കാണിക്കൂ. താങ്കൾ എന്നോട് അനുകമ്പ കാണിക്കൂ. അതെങ്ങനെ പറയാം? ഹാവ് പിറ്റി ഓൺ മീ അല്ലേ. ഹാവ് പിറ്റി ഓൺ മീ. നെക്സ്റ്റ് വേറൊരെണ്ണം പറയാണ്. അതിൻ്റെ വേറൊരു വേർഷനാണ്. എന്നോട് കാരുണ്യം കാണിക്കണമേ. എന്നോട് കാരുണ്യം എന്ന് പറയുമ്പോൾ ഏത് വേർഡ് വരും? മേഴ്സി അല്ലേ. എന്നോട് കാരുണ്യം കാണിക്കണമേ. പ്ലീസ് ഹാവ് മേഴ്സി ഓൺ മീ. പ്ലീസ് ഞാനിപ്പോൾ ഷോർട്ട് ഫോമിലാണ് എഴുതുന്നത്. പ്ലീസ് ഹാവ് മേഴ്സി ഓൺ മീ. ഓക്കെ, നെക്സ്റ്റ്. അനുകമ്പ കൊണ്ട് ഞാൻ ആ യാചകന് കുറെ നാണയങ്ങൾ കൊടുത്തു. ഇത് നമുക്ക് എങ്ങനെ പറയാം? അനുകമ്പ കൊണ്ട് ഞാൻ ആ യാചകന് കുറെ നാണയങ്ങൾ കൊടുത്തു. ഞാനത് റബ്ബ് ചെയ്യാണ്. അതെങ്ങനെ പറയാൻ പറ്റും? ഐ ഗേവ് ദ ബെഗർ എ ഫ്യൂ കോയിൻസ് ഔട്ട് ഓഫ് പിറ്റി. ഐ ഗേവ് ദ ബെഗർ എ few coins out of pity. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കും. നമ്മൾ എവിടേക്കാണ് കണ്ടോളൻസ്, എവിടേക്കാണ് പിറ്റി യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ, ലവ് യു ഓൾ.